ഹായ് ഡിയേഴ്സ്, ഇന്ന് നമുക്ക് നല്ല മൊരിഞ്ഞ ഉള്ളിവട ഉണ്ടാക്കിയാലോ. ഞാനിവിടെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള 3 സവാള അത്യാവശ്യം കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു 20 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ ഏകദേശം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഉള്ളിയിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് പിഴിഞ്ഞ് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതുപോലെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ ഞാൻ സവാള ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്ന് കിട്ടുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ഞാൻ കളയുന്നില്ല. നമുക്ക് മാവ് കുഴയ്ക്കുമ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളം തന്നെ ഉപയോഗിച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, കരിവേപ്പില, മല്ലിയില ഇതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ഉപ്പുപൊടി നമ്മൾ നേരത്തെ സവാളയിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ കടലപ്പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഒരു 3 സ്പൂൺ മൈദപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഉള്ളിവടക്ക് വേണ്ട മാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പം അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ നേരത്തെ സവാളയൊന്ന് പിഴിഞ്ഞെടുത്ത വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളം ഒരു ഇത്തിരി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കിയ ശേഷം നമുക്ക് എണ്ണയോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഈ മാവ് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് 2 ഭാഗം ഒന്ന് നന്നായിട്ട് മൊരിച്ചെടുക്കുക. ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 2 ഭാഗവും മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഏകദേശം. ഇനി നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് ഇത് സെർവ് ചെയ്യാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ല മൊരിഞ്ഞ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.